നമ്മുടെ ചിക്കൻ ഒക്കെ വെന്തു ഒക്കെ കുറുകി. ടേസ്റ്റ് കൂട്ടാൻ നമുക്ക് ഒരു പൊടിക്കയും കൂടെ ചെയ്യാം. എന്തിനാണെന്നറിയോ? നമുക്കൊരു ചിക്കൻ കുറുമ ഉണ്ടാക്കിയാലോ? അത് എളുപ്പത്തിൽ ഒരു ചിക്കൻ കുറുമ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. മമ്മീസ് കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ചട്ടിക്കകത്തേക്ക് ഇച്ചിരി എണ്ണയും ഒഴിച്ചു കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഒരു 2 സ്പൂൺ എണ്ണയും ഒഴിച്ചു കൊടുക്കാം അല്ലേ? നമ്മൾ ഇച്ചിരി ഇഞ്ചി അരിഞ്ഞുണ്ട്, ഒരു 50 ഗ്രാം ഇഞ്ചി അരിഞ്ഞിട്ടുണ്ട്, അതങ്ങ് ഇട്ട് കൊടുക്കാം. ഒരു 50 ഗ്രാം വെളുത്തുള്ളി. 1,650 ചിക്കനാണ് നമ്മൾ ഉണ്ടാക്കണത്. പിന്നെ കണ്ണീരോടുകൂടി അരിഞ്ഞ സവോള വേണ്ടേ? ഞാൻ അരിഞ്ഞതാ. കണ്ണീരോടുകൂടി അരിഞ്ഞ സവോള നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇത് എത്രയാണ്? അത് 3 സവോള വലുത്. അപ്പൊ അത് അരിഞ്ഞ കൃഷിയില്ലേ? 3 സവോള. ഞാനിപ്പോ കണ്ണീരോടുകൂടി അരിയണത് നീ കണ്ടില്ലല്ലോ, അരിയാൻ പറഞ്ഞിട്ട് പോയെങ്കിലും. പക്ഷെ വിഷമത്തോടു കൂടി അരിഞ്ഞതെന്ന് ഞാൻ ഇവരോടൊന്നും പറയുമല്ലേ ഇത്. ഇപ്പൊ മനസ്സിലായില്ലേ ഈ പറഞ്ഞൊക്കെ എന്തോ ഒരു സത്യം ഉണ്ടെന്നുള്ളത്. ഇനി പച്ചമുളക് ഒരു 5 പച്ചമുളകാണ് എടുത്തേക്കണേ. പക്ഷെ നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ട് ഞാൻ കുറച്ചാണ് എടുത്തേക്കുന്നത്. നമുക്ക് എരിവ് നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. സ്വല്പം ഉപ്പും കിട്ടെങ്കിലാണ് പെട്ടെന്ന് വഴന്ന് കിട്ടുള്ളൂ. കേട്ടോ കല്ലുപ്പ നമ്മുടെ ഉള്ളി നന്നായിട്ട് വാടിയിട്ടുണ്ട്. നമുക്ക് മല്ലിപ്പൊടി ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി, അതിനൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഗരം മസാല 1 ടീസ്പൂൺ കേട്ടോ. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. പൊടിയൊക്കെ മൂത്തു, നല്ല മണം വന്നു തുടങ്ങി. മല്ലിപ്പൊടിയുടെയൊക്കെ നല്ല മൂത്ത മണം. ഇനി നമുക്ക് തീ ഓഫാക്കാം. ഇത് ആകുമ്പോൾ നമുക്ക് തണുത്തിട്ട് നമുക്കിതൊന്ന് അരച്ചോണ്ട് വരാം. തണുത്തതിന് ശേഷം വേണം നമുക്ക് അരയ്ക്കാൻ. നമ്മൾ അരയ്ക്കാൻ പോണ കൂട്ടത്തിൽ ഈ അണ്ടിപ്പരിപ്പ് നമ്മൾ വെള്ളത്തിലിട്ടിട്ടുണ്ട്, ഒരു 200 ഗ്രാം അണ്ടിപ്പരിപ്പ്. അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് അരച്ചെടുക്കാം. വെള്ളത്തിലിടുന്നത് പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഇതും കൂടി ഈ കൂട്ടത്തിൽ പോയി അങ്ങ് അരച്ചെടുത്തോണ്ട് വരാം. നമ്മൾ അരച്ചോണ്ട് വന്ന ആ അരപ്പ് നമ്മളൊരു ഉരുളിക്കകത്തേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. സ്വല്പം വെള്ളം കൂടെ ഒഴിച്ച് കഴുകി ഒഴിക്കാം. അപ്പോൾ ഞാൻ വെള്ളത്തിന് പകരം 2ാം പാൽ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം, ഒരു തേങ്ങയുടെ പാലാണ് നമ്മൾ എടുത്തേക്കണം. അത് 1ഉം 2ഉം പാലായിട്ട് എടുത്തേക്കണതിൽ 2ാം പാലാണ് ഞാനിപ്പോൾ ജാറൊന്ന് കഴുകി ഒഴിക്കാനായിട്ട് എടുത്തത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ ചിക്കൻ കഴുകി വാരി വെച്ചിട്ടുണ്ട്. ആ ചിക്കൻ നമുക്കങ്ങ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 1,600 ചിക്കൻ. നമുക്ക് ഇതിനകത്തേക്ക് 2ാം പാലം കുഴിച്ചാലോ? 2ാം പാലം കുഴിക്കും. പിന്നെ നമുക്ക് അതിൻ്റെ കൂടുതൽ തന്നെ സ്വല്പം 100 ഗ്രാം ഗ്രീൻ പീസ് പച്ച കേട്ടോ, വെള്ളത്തിട്ട് പച്ച ഗ്രീൻ പീസ് പെട്ടെന്ന് വന്നോളൂ. അതിന് അധികം സമയം അടിക്കില്ല. പിന്നെ നമ്മളിപ്പോൾ വേറെ ഇപ്പോൾ ഉണക്കി എടുക്കണമെങ്കിൽ തലേദിവസം വെള്ളത്തിൽ ഇട്ടിട്ട് ഒന്ന് വേവിച്ചിട്ട് ശേഷം ചേർക്കണം. ഈ ചിക്കൻ്റെ ആ സമയം കൊണ്ട് മറ്റേ ഉണക്ക ഗ്രീൻ പീസ് വെന്ത് വിരിയില്ല. പച്ചയാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഗ്രീൻ പീസിന് പകരം വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഉരുളക്കിഴങ്ങ് ചേർക്കാം കേട്ടോ. നമുക്ക് കുറച്ച് സ്വല്പം ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം അല്ലേ? ഇത് നമുക്ക് മൂടി വെച്ച് അങ്ങ് വേവിക്കാം. നമുക്ക് തുറന്നു നോക്കി ഇളക്കി നോക്കാം. പക്ഷെ വെള്ളം പറ്റാണ് കേട്ടോ. അപ്പോൾ ഒരു 5 അടപ്പങ്ങ് മാറ്റി വെച്ചാൽ
കളക്കട്ടെ. ഇപ്പം നന്നായിട്ട് അങ്ങ് വേവട്ടെ അല്ലേ? വേവട്ടെ. നമ്മുടെ ചിക്കൻ ഒക്കെ വെന്തു ഉണ്ട്, ഒക്കെ കുറുകി എല്ലാം നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ പുറത്ത് നല്ല മഴ നടക്കുവാണ്. ഞങ്ങൾ പുറത്ത് നിന്ന് ഷൂട്ട് ചെയ്യുമ്പോൾ ഇന്നും അതുപോലെ തന്നെ മഴ വന്നു. അപ്പോൾ ഞങ്ങൾ അകത്തേക്ക് പോന്നു. നമുക്ക് അങ്ങ് ഇളക്കി കൊടുക്കാം. ഇത് നമ്മൾ അരച്ച് വച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒന്നുകൂടെ നമ്മുടെ ചാറൊക്കെ നന്നായിട്ട് കുറുകി കിട്ടും. ഇനി നമുക്ക് ഒന്നാം പാലും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നന്നായിട്ട് ഇളക്കാം. അപ്പോൾ നമ്മുടെ ആ സമയത്ത് നമുക്ക് നമ്മുടെ ഉപ്പ് എങ്ങനെയുണ്ടെന്നും കൂടെ നോക്കാം. ഉപ്പിൻ്റെ അളവ് ഞാൻ നോക്കട്ടെ. ഉപ്പ് സ്വല്പം കുറവുണ്ട്. ഉപ്പ് നമുക്ക് സ്വല്പം ഇട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ കുറുമ അങ്ങനെ കുറുകി അങ്ങ് റെഡി ആയിട്ടുണ്ട്. ഇത് തണുക്കുമ്പോൾ ഒന്നോടെ കുറുകും. പിന്നെ നമ്മുടെ മല്ലിയിലയും പുതിനയിലയും അങ്ങ് ഇട്ട് കൊടുക്കുക. നമുക്ക് ആദ്യം മല്ലിയില ചെറുതായിട്ട്. അപ്പോൾ ഒരു നല്ല ഭംഗിയൊക്കെ വന്നില്ല, കളറൊക്കെ. ഭംഗിയല്ല, ടേസ്റ്റ് കൂടും. ടേസ്റ്റും കൂടും, നല്ല ഭംഗിയില്ല, കാണുമ്പോൾ തന്നെ കളർഫുൾ അല്ലേ? പിന്നെ അല്ലേ, ഇലകൾ ചെല്ലണമല്ലോ. ഇനി നമുക്ക് പുതിനയില. ടേസ്റ്റ് കൂട്ടാൻ നമുക്ക് ഒരു പൊടിക്കയും കൂടെ ചെയ്യാം. എന്തിനാണെന്നറിയോ? ഒരു സ്വല്പം പഞ്ചസാര ടേസ്റ്റ് കൂട്ടാൻ. അതിട്ട് കഴിഞ്ഞാൽ അപ്പമല്ല, പൊറോട്ടയല്ല, പൂരിയല്ല, ചപ്പാത്തിയല്ല, എന്തിനു ഉപയോഗിച്ചാലും സംഗതി വളരെ നന്നായിരിക്കും. നിങ്ങളൊന്ന് പ്രയോഗിച്ചു നോക്കുക. എന്നിട്ടല്ല ഗുണവും പറ. അതിന്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഇത് ഇട്ടതിന് ശേഷം ഇതിന്റെ ടേസ്റ്റിനെ പറ്റി ഒന്ന് പറഞ്ഞാൽ മതി. ഇട്ടതിന് ശേഷം അല്ല, നിങ്ങൾ ഇത് ഇട്ട് ഉണ്ടാക്കി അതിന് ശേഷം കഴിച്ചതിന് ശേഷം പറയണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തപ്പോൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഞങ്ങളുടെ പേജ് ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകളുമായി ഞങ്ങൾ ഇതുവരെ വരുന്നവരെ നിങ്ങൾക്കവർക്കും ബൈ. നമ്മൾ ബോൾസ് പിടിച്ചു കഴിഞ്ഞു. ഇനി ഈ പാത്രത്തിനകത്തേക്ക് മാറ്റിയിട്ട് നമുക്ക് ആവി കയറ്റാൻ വെള്ളം തിളച്ചതാണ്ട് ആവി വന്നുകൊണ്ടിരിക്കുകയാണ്. വേണ്ട, ഗ്യാസ് ചിലവ് കൂടും.